عليكم ورحمة الله وبركاته الحمد لله الصلاة والسلام على أشرف المرسلين على آله وصحبه أجمعين أما بعد മലബാർ സമരത്തിന് വളരെയധികം നേതൃത്വം നൽകിയ രണ്ട് പേരാണ് വാഡിയംകുന്നത്ത് കുഞ്ഞുമരാജയും ആദ്യം മുസ്ലിയാർമുണ്ട്. ആദ്യം നമുക്ക് വാഡിയംകുന്നത്ത് കുഞ്ഞുമരാജയെ കുറിച്ച് തന്നെ പറയാം. മലബാർ സമരത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ ഖിലാഫത്തായിരുന്നു ഖിലാഫത്ത് നേതാവായിരുന്നു വാഡിയംകുന്നത്ത് കുഞ്ഞുമരാജ്. ഏറനാട് കലാപത്തിൽ പോരാടിയ നേതാവുമായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെയും മലബാറിലെ ഹൈന്ദവ ജന്മി ബ്രിട്ടീഷ് അനുകൂല മുസ്ലിം പ്രമാണിമാർക്കെതിരെയും പോരാടിയ അൽ മുസ്ലിയുടെ സന്നദ്ധ സഹചാരിയും ശിഷ്യനുമായിരുന്നു അദ്ദേഹം. 75,000 വരുന്ന ഒരു വലിയ സേനയുടെ കൂടെ നിർത്തിക്കൊണ്ടാണ് തൻ്റെ സമാന്തര ഭരണകൂടം സ്ഥാപിച്ചത്. മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്കിലെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ വെള്ളുവങ്ങാടാണ് ചാക്കിപ്പറമ്പത്ത് കുടുംബത്തിൽ 1883 കുഞ്ഞ് അഹമ്മദാജി മൊയ്തീൻകുട്ടി ഹാജിയുടെയും പിതാവും ചാക്കിപ്പറമ്പൻ കുടുംബത്തിൽ 1883 കുഞ്ഞഹമ്മദാജിയുടെ ജനനം. ചാക്കിപ്പറമ്പത്ത് മൊയ്തീൻകുട്ടി ഹാജി പിതാവും പരിവാരക്കുണ്ടിലെ പറവാട്ടി കുഞ്ഞായിഷ്മ മാതാവുമാണ്. കുഞ്ഞഹമ്മദാജിയുടെ മാതാപിതാക്കൾ കുടുംബങ്ങൾ പരസ്യമായി ബ്രിട്ടീഷ് വിരുദ്ധ നിലപാട് സ്വീകരിച്ചു വരുന്നവരായിരുന്നു. സാമൂതിരിയുടെ കോഴിക്കോട് രാജ്യം നിലവിൽ വന്നതു മുതൽ അവർ കച്ചവട കുടുംബമായിരുന്നു ചാക്കിപ്പറമ്പത്തുകാർ. സ്തംഭത്തും സ്ഥാനമാനങ്ങളും ഉണ്ടായിരുന്ന ഈ തറവാട്ടുകാർ കോഴിക്കോട് രാജ്യം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതിന് ശേഷം നിസ്സഹകരണ സമീപനമായിരുന്നു അവരോട് പുലർത്തിയിരുന്നത്. തുടർന്ന് പലപ്പോഴും ബ്രിട്ടീഷ് വിരുദ്ധ ലഹളകൾക്ക് ഈ കുടുംബങ്ങൾ തീകൊളുത്തുകയായിരുന്നു. പ്രതികാരമായി ചാക്കിപ്പറമ്പത്തുകാരുടെ സ്വത്തുക്കൾ ബ്രിട്ടീഷുകാർ പലപ്പോഴായി കൈയടക്കി. ബ്രിട്ടീഷ് വേട്ടയാടലുകളെ തുടർന്ന് ചാക്കിപ്പറമ്പത്തു നിന്നും വാരിയംകുന്നകുടിയിലേക്ക് അവർ താമസം മാറേണ്ടി വന്നതിനെ തുടർന്ന് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി എന്നായിരുന്നു പിൽക്കാലത്ത് ആദ്യം അറിയപ്പെട്ടിരുന്നത്. ബാലകൃഷ്ണൻ എഴുത്തച്ഛൻ വെള്ളുവങ്ങാട് മാപ്പിള പ്രൈമറി സ്കൂൾ എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം നേടി. കുഞ്ഞുകോമല്ലായുടെയും മൂത്തുപള്ളിയിൽ നിന്നും ആര്യമുസ്ലിയാരുടെ സഹോദരൻ മമ്മദ്കുട്ടി ഉസ്താദിൽ നിന്നും ദർസ് എന്നിവിടങ്ങളിൽ നിന്നും മതവിദ്യാഭ്യാസങ്ങളും നേടി. മതവ്യാപാരമായിരുന്ന പിതാവിനെ ചെറുപ്പക്കാലം തൊട്ടേ കുഞ്ഞഹമ്മദാജി സഹായിച്ച് പോർച്ചുഗീസുകാരോട് യുദ്ധം ചെയ്ത് കൊല്ലപ്പെട്ട കുഞ്ഞു മരക്കാർ ആയിരുന്നു ഹാജിയുടെ വീരപുരുഷൻ. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ നിരോധിച്ച യുദ്ധകീർത്തനങ്ങളും മറ്റു ശുഹദ മൗലിദ് പാരായണങ്ങളും സംഘടിപ്പിക്കുന്നതിലും വളരെയധികം മുന്നിലായിരുന്നു വാഡിയംകുന്നത്ത് കുഞ്ഞുമരാജ്. അതിൽ സജീവമായി ഹാജി ഉണ്ടായിരുന്നു. കാരണങ്ങളാൽ ഹാജിയുടെ കുടുംബങ്ങളിൽ പലരും കൊല്ലപ്പെടുകയും കൊല നടത്തപ്പെടുകയും ചെയ്തു. അന്തമാനിലേക്ക് നടകടത്തപ്പെട്ടവരിൽ കുഞ്ഞുമരാജിയും പിതാവ് ഉൾപ്പെട്ടിരുന്നു. പിഎയായി ഭീമമായി തുക തന്നെ ഹാജിയാരുടെ കുടുംബത്തിൽ നിന്നും ഈടാക്കിയ ബ്രിട്ടീഷ് അധികാരികൾക്ക് കുടുംബ സ്വത്തുവകകളും പണ്ടുകെട്ടി. ഇത് ഹാജിയിലെ ബ്രിട്ടീഷ് വിരുദ്ധ നിലപാട് വളരെയധികം വർദ്ധിപ്പിക്കാൻ കാരണമായി. ബ്രിട്ടീഷ് വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കാരണം രണ്ടാമതും നാടുവിടേണ്ടി വന്ന ഹാജി മടങ്ങി വന്നെങ്കിലും ജന്മനാട്ടിൽ പ്രവേശിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ അനുമതി നൽകാതെ വീണ്ടും മക്കയിലേക്ക് തിരിച്ചയച്ചു. 1915 പിന്നീട് ഹാജി മടങ്ങി വന്നത്. തിരിച്ചു വന്ന കുഞ്ഞഹമ്മദാജി മലബാറിലെ കേരള സർക്കാർ അനുമതി കൊടുത്തെങ്കിൽ അനുമതി അനുവദിച്ചില്ല. പിന്നീട് ജന്മഗ്രാമമായ നെല്ലിക്കുത്തി കയറരുത് എന്ന നിബന്ധന വിലക്ക് അവർ നീക്കി. തിരികെ വന്ന് കച്ചവടം പുനരാരംഭിച്ച ഹാജി സ്വയം പ്രയത്നത്തിൽ തന്നെ സമ്പന്നനായി മാറി. പിതാവിൻ്റെ വസ്തുവകൾ തിരിച്ചു പിടിക്കാനും ബ്രിട്ടീഷുകാർ കെട്ടിക്കാനുള്ള പ്രതിജ്ഞ കവചവുമായി ഉള്ളടക്കിക്കൊണ്ടായി പിടിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. നാളുകൾക്ക് ശേഷം ജന്മഗ്രാമത്തിൽ പ്രവേശിക്കാൻ സർക്കാരിൽ നിന്ന് അനുമതി ലഭിച്ചെങ്കിലും 1916 മലബാർ ജില്ലാ കളക്ടർ ഇന്നിസിനെ കരുവാരക്കുണ്ടിയിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. തെളിവുകൾ ലഭ്യമാക്കാത്തതിനെ തുടർന്ന് പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. സുൽത്താൻ കുഞ്ഞഹമ്മദ് എന്നായിരുന്നു വാഡിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ അറിയപ്പെട്ടിരുന്നത്. അന്നത്തെ ഡെപ്യൂട്ടി കളക്ടർ സി ഗോപാലൻ നായർ ഹാജിയെ കുറിച്ച് പറഞ്ഞത് ഹിന്ദുക്കളുടെ രാജാവും മുഹമ്മദിയുടെ അമീറും ഖിലാഫത്ത് സേനയുടെ കേണലുമായിരുന്നു വാഡിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി എന്നാണ്. മാതാവ് നായരും
ഭരണത്തെ നമ്പൂതിരിപ്പാട് ഹാജിയെ വിശേഷിപ്പിച്ചത് സ്വന്തത്തിലുള്ളവരെ തെറ്റ് ചെയ്താൽ അവരെ വളരെ കഠിനമായി ശിക്ഷിക്കുന്ന ഒരു നീതിബോധമുള്ള ഒരാളായിരുന്നു വാര്യൻ കുന്നത്തുകുഞ്ഞ വരാജ് എന്നുള്ളതാണ്. മരണം 1922 കോട്ടക്കുന്ന് ജനുവരി 20 നമുക്ക് പറയാം. 20th century തുടക്കത്തിൽ കേരളത്തിലെ മലബാർ കേന്ദ്രമായി അരങ്ങേറിയ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന പ്രമുഖ ഖാദിരിയ സൂഫിയ ഇസ്ലാമിക പണ്ഡിതനുമായിരുന്നു ആലിം സിയ. ജനനം 1864 നെല്ലിക്കുത്ത് ആയിരുന്നു. ഏറനാട് താലൂക്കിലെ ഇപ്പോഴത്തെ മഞ്ചേരി നഗരസഭ കിഴക്കേ അതിർത്തി ഗ്രാമമായ നെല്ലിക്കുത്ത് എലിക്കുന്നൻ പാലത്ത് മൂലൻ ജനിച്ചു. മലബാറിൽ പ്രമുഖ സൂഫിവര്യനായിരുന്ന സെയ്ദ് അലവിയുടെ പിന്തുടർച്ചക്കാരിൽപ്പെട്ട എലിക്കുന്നത്ത് പാലത്ത് മൂലയിൽ കുഞ്ഞു മൊയ്തീൻ അക്കുദും കുടുംബത്തിൻ്റെ പിന്തുടർച്ചയിൽപ്പെട്ട ഒറ്റകത്ത് ആമിന എന്നിവരാണ് മാതാപിതാക്കൾ. മാതാമാന ഒറ്റകത്ത് മുഹമ്മദ് മുസ്ലിയാരുടെ മുടിക്കോട് കാസി ന്യായാധിപനായി പ്രശസ്ത യാർജിച്ചു. തഫ്സീർ, ഹദീസ്, ഫിഖ്, തസവുഫ്, ഇൽമുൽ കലാം, ഇൽമുൽ മിക്കത്ത്, ഇൽമുൽ ഹഖായിഖ്, ഇൽമുൽ തഹ്സീൻ, ഇൽമുൽ മാനി, അവഗാഹം, ഇതിലെല്ലാം അവഗാഹം നേടി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹുദ് അവാന അൽഹദില്ല റബിൾ ആലമീൻ. അസ്സലാമു അലൈക്കും.